അഷ്കർ അലി ഇപ്പോൾ താമർ ജിഫ്രിയുടെ കുടുംബത്തിനൊപ്പമാണുള്ളത്. അഷ്കർ അലി, നമ്മൾ താമർ ജിഫ്രിയുടെ മരണവിവരം പുറത്തു വന്നപ്പോൾ മുതൽ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങൾ, അക്കാര്യങ്ങൾ അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസവും ഹാരിസ് ജിഫ്രി ഈ മരണമല്ല, ഇത് മർദ്ദനത്തിനിരയായുള്ള മരണമാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ താമറിന്റെ അസുഖങ്ങളെക്കുറിച്ചുള്ള സൂചനകളും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കുടുംബം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇനി എന്താണ് മുന്നോട്ട് പോകാനായി ഉദ്ദേശിക്കുന്നത്? സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണോ അഷ്കർ? സുജ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് അല്പസമയം മുമ്പാണ് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ നിന്നും NOC നേടി അതിനുശേഷമാണ് ഇപ്പോൾ ഔദ്യോഗികമായി ഇവർക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ അവർ പഠിച്ചു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ ആരോപണങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ തന്നെ ലാത്തി കൊണ്ടുണ്ടായ അടി കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മരണകാരണത്തിൽ മർദ്ദനത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളൊരു സാഹചര്യം റിപ്പോർട്ട് കൃത്യമായി ഈ കുടുംബത്തിനും ആവശ്യത്തിൽ അറിവ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ, താമറിന്റെ സഹോദരൻ ഹാരിസ് ജിഫ്രി നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ചോദിക്കാവുന്നു. അപ്പോൾ മർദ്ദനം കൂടി ഇദ്ദേഹത്തിന്റെ മരണ കാരണമായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാൻ? റിപ്പോർട്ടിന്റെ മുഴുവൻ പകർപ്പ് നമ്മൾ വായിച്ച് പഠിച്ചു വരണേ ഉള്ളൂ. എന്നാലും ഫസ്റ്റ് തന്നെ പറയാനുള്ളത് 21 ഇഞ്ചുറീസ് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് 21 ഇഞ്ചുറീസും പോലീസ് മർദ്ദനം ഏറ്റിട്ടാണ് ഉണ്ടായതെന്നുള്ള അതിൽ നിന്നെ നമുക്ക് മനസ്സിലാക്കാം. മർദ്ദനം കാരണം തന്നെയാണ് അവനക്ക് പരിക്കേൽക്കിട്ടതും അത് മരണത്തിനൊരു കാരണമായിരുന്നു. നമ്മൾ ആദ്യം മുതലേ പറയുന്നതിൻ്റെ ഒരു നിജസ്ഥിതിയാണ് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തോട് കൂടിയിട്ട് പുറത്തു വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ താമറിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഈ ഹൃദ്രോഗം പോലുള്ള വലിയ പ്രശ്നങ്ങൾ താമറിന് ഉണ്ടായിരുന്നു? ഇല്ല, ഞങ്ങൾ അറിവിലൊന്നുമില്ല. അതിനു മുമ്പ് അങ്ങനത്തെ ഒരു ഡോക്ടർ പേഷ്യൻ്റെ അടുത്ത് പോയിട്ടുള്ള ഒരു സീനോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ ഇന്റേണൽ ഇഞ്ചുറി പറയേണ്ട, ഈ ഹൃദയത്തിനുള്ള ബാധിച്ച പ്രശ്നം, അതും ഈ മർദ്ദനത്തിൻ്റെ ബാധിച്ചിട്ടുള്ള കുറുവൻ മർദ്ദത്തിൻ്റെ കാരണം തന്നെയാണെന്നാണ് ഇതിൽ പറയാനുള്ളത്. വളരെ എന്താ പറയുക, 21 ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാക്കാം. ആ ഒരു ഞാൻ ഇന്നലത്തെ ഇതിൽ തന്നെ പറയുന്നു, നമ്മളെ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ഒരു സീൻ കണ്ടാൽ തന്നെ അറിയാം ഇവനെത്രത്തോളം അവൻ ദ്രോഹിച്ചെന്നുള്ളത്. അത് ഷെഡിയിൽ കിടത്തി ആ കിടത്തുന്ന ഇന്നലെ പറഞ്ഞതാണ്. അതിന് 100% ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിൽ നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താണ് നിങ്ങൾ അടുത്തത് ഈ കേസുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇനി വക്കീലുമായി സംസാരിക്കണം. വക്കീലിനോട് വക്കീലിൻ്റെ ഡീറ്റെയിൽ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് കിട്ടിയില്ല. അത് ഏതൊക്കെ രീതിയിലാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ ഈ ഞാൻ വന്നിട്ടല്ലോ, ഞാൻ ഭക്ഷണം പോലും കഴിച്ചില്ല. അപ്പോൾ വീട്ടിലെത്തിയ ഒരു സമയത്താണ് എങ്കിലും കൂടെ ഇനി ഇതിന് ശേഷം വക്കീലിനുമായി സംസാരിച്ചിട്ട് അതിൻ്റെ ബാക്കി നടപടികൾ ചെയ്യും. നിലവിലുള്ള പോലീസ് അന്വേഷണത്തിൽ നിങ്ങൾ തൃപ്തരാണോ അതോ മറ്റേതെങ്കിലും അന്വേഷണം ഏജൻസികൾ വേണമെന്നുള്ള ആവശ്യം കുടുംബത്തിനുണ്ടോ? നിലവിലെ അന്വേഷണം നമ്മളെ രജിസ്ട്രാറിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പൊതുവേ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ ഒരാളെ പറ്റി ഞാൻ ആക്ഷേപിക്കാൻ തയ്യാറല്ല. പക്ഷേ പോലീസുമായി ബന്ധപ്പെട്ട ഒരു ബ്രാഞ്ച് ആയതുകൊണ്ട് ഇതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരെ പ്രഷർ ഉണ്ടാവുന്നുള്ളത് പൊതുവായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് മനസ്സിലാവും. കാരണം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ തന്നെ NOC കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 3-4 കറങ്ങി. അപ്പോഴൊക്കെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ പോയിട്ട് വേണം വാങ്ങാൻ. പക്ഷേ ഇന്നലെ സാറ് നേരിട്ട് വന്നിട്ട് എനിക്ക് NOC എന്തോ മനസ്സിലായി. ഇതിൽ സാറിന് നല്ല പ്രഷറും ഉള്ളിൽ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ കൈകടത്തലുണ്ടാവുന്നു. ഈ സാർ തന്നെയാണ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ തന്നെ ഒപ്പിടേണ്ടതെന്നുള്ളത് പലരും പറഞ്ഞിട്ടും തരാതിരിക്കാനുള്ളതും അല്ലെങ്കിൽ എന്തായാലും ആ സാർ ഇന്നലെ വന്നപ്പോൾ തന്നെ മനസ്സിലായി 2 നമ്മളിട്ട് കറക്കുക. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം മൂപ്പര് കൊണ്ടുവന്നാലും മൂപ്പര് സത്യസന്ധമായിട്ട് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും പോലീസിൻ്റെ ഒരു ബ്രാഞ്ച് ആയതുകൊണ്ട് തന്നെ വേറൊരു പോലീസിനെ ഒഴിവാക്കി, അതായത് പോലീസിനെ ഒഴിവാക്കി വേറൊരു അന്വേഷണമാണ് എനിക്ക് തൃപ്തികരം എന്നാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും. പിന്നെ ഈ ദുബായി ഇനി വക്കീലുമായി സംസാരിച്ചിട്ട് ഒരു തീരുമാനം എടുക്കും. CBI അന്വേഷണം അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം എന്നൊക്കെയുള്ള ആവശ്യം ഇപ്പോൾ പല രാഷ്ട്ര നേതാക്കളടക്കം ഉയർത്തുന്നുണ്ട്. അങ്ങനെ വല്ല ആവശ്യം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്? ആ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു CBI അന്വേഷണം വേണമെന്ന്. CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ പോലീസിന് വിശ്വാസ്യത ഇല്ലാത്തതുകൊണ്ടല്ല ഇപ്പോൾ ഈ അന്വേഷണം. എങ്കിൽ കൂടെ ഈ ഒരു സമയത്ത് പോലീസാണ് നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ അതിന് പോലീസിൻ്റെ എത്രത്തോളം പ്രഷറും പോലീസിനുള്ള പ്രശ്നങ്ങളും എങ്ങനെ ആയാലും ഒരുക്കി ഏതെങ്കിലും തരത്തിൽ അവർക്ക് ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മറ്റുള്ള നേതാക്കന്മാരൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞത് ഇത് പോലീസിനെ മാറ്റി നിർത്തിയിട്ടൊരു അന്വേഷണം വേണമെന്ന്.
സുജയ് ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിനെ മാറ്റി നിർത്തിയിട്ട് പോലീസിലുള്ള വിശ്വാസ കമ്മി കൊണ്ടല്ല, പക്ഷേ പോലീസിൻ്റെ തന്നെ മറ്റൊരു വിഭാഗം അന്വേഷിക്കുമ്പോൾ അത് കേസിൽ സ്വാധീനിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്, വലിയ സമ്മർദ്ദത്തിന് വഴി വഴങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഏജൻസി CBIയോ അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണമോ വേണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ഇപ്പോൾ കുടുംബം മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ കൂടിയാണ് കുടുംബം ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നതും. മാത്രമല്ല കുടുംബം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, അവൻ ഹൃദ്രോഗിയായിട്ട് അഥവാ താമർ ഹൃദ്രോഗം ഉണ്ട്, ഇല്ലെങ്കിൽ അതുകൂടി മരണത്തിന് കാരണമായിട്ടുണ്ട്, ഇല്ലെങ്കിൽ മരണത്തിന് കാരണമായിട്ടുണ്ട്, മർദ്ദനം കൂടിയപ്പോൾ ആ ഹൃദ്രോഗം കൂടിയത് കൊണ്ടാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കോസ് ഓഫ് ഡെത്ത് സൂചിപ്പിച്ച സാഹചര്യത്തിൽ അത്ര വലിയ ഹൃദ്രോഗി ആയിരുന്നില്ല താമർ, ഇല്ലെങ്കിൽ ഹൃദ്രോഗത്തിന് താമർ ചികിത്സ തേടിയിരുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി കുടുംബം വെക്കുന്നുണ്ട്. കുടുംബത്തിൻ്റെ അറിവിൽ ഒരിക്കൽ പോലും അങ്ങനെ താമറിന് ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ സഹോദരൻ ആരിഫ് ജിഫ്രി നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും താമറിനെ സംബന്ധിച്ചിടത്തോളം, ഇല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സഹോദരൻ ആരിഫ് അടക്കം ചൂണ്ടിക്കാണിച്ചതുപോലെ ക്രൂരമായ മർദ്ദനം താമറിനെ ഏൽക്കേണ്ടി വന്നിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൃത്യമായും ഇനി ഇതിൽ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പോലീസ് കൊലക്കേസ് പ്രതികളാവാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ മരണത്തിന് മർദ്ദനം കാരണമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിയമവിദഗ്ധർ പറയുന്നത് കേസിൽ ഇനി 3 വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും, അഥവാ മരണത്തിലേക്ക് നയിച്ചതെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ അത് ഓരോന്നും എടുത്ത് പരിശോധിക്കേണ്ടി വരും. താമരന്റെ ആമാശയത്തിൽ കണ്ടെത്തിയ ലഹരി വസ്തുവിന്റെ സാന്നിധ്യം, അതിന്റെ രാസപരിശോധനാ ഫലം, അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരീരത്തിൽ കണ്ടെത്തിയ 21 മുറിവുകൾ, അതിൽ 19 മരണത്തിന് മുൻപ് സംഭവിച്ചതാണെന്ന താമർ ജിഫ്രിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി എത്തിക്കുമ്പോൾ ആ മൃതദേഹം കൊണ്ടുവരുമ്പോൾ കേരള പോലീസ് രേഖപ്പെടുത്തിയിരുന്ന വസ്ത്രങ്ങളൊന്നും ആ മൃതദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നില്ല എന്നതുകൂടി എടുത്തു കാണേണ്ട വസ്തുതയാണ്.